എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പറ്റുന്നത് മിസ്തുബിഷി ലാൻസർ ആണ് വണ്ടി, ഡീസലാണ് വണ്ടി. അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ എന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നതാണ്. അതായത് ബെയറിംഗ് മൂളിച്ചല്ല, നമ്മുടെ വീൽ ബെയറിംഗ് പോയ പോലെയുള്ളയും അതുപോലെ തന്നെ ടെൻഷന്റെ ഏതെങ്കിലും ബെയറിംഗ് പോയ പോലെയുള്ളയും മൂളിച്ചല്ല കേൾക്കുന്നത്. ഒരു എന്നുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. അതായത് ഒരു ഹോളോയ്ക്കകത്ത് നിന്ന് സൗണ്ട് വരുന്ന പോലെ ഉള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ഇതിന്റെ വാട്ടർ പമ്പ് ആയിരുന്നു ഇതിന്റെ സൗണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് വാട്ടർ പമ്പിന് സൗണ്ട് വന്നു കഴിഞ്ഞാൽ ബെയറിംഗ് മൂളിച്ചയല്ല, നമ്മുടെ വീൽ ബെയറിംഗ് പോകുന്ന പോലെയും ടെൻഷൻ ബെയറിംഗ് പോകുന്ന പോലെയും ഉള്ള ഒരു മൂളിച്ചല്ല, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മൂളിച്ച് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഒരു എന്നുള്ള ഒരു മൂളിച്ചയായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഏത് വണ്ടിയുടെ വാട്ടർ പമ്പ് ആയാലും നമ്മുടെ വാട്ടർ പമ്പിന്റെ ബെയറിംഗ് പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീൽ ആയിരിക്കും കിട്ടുന്നത്. ഒരു ഈ പറഞ്ഞ പോലെ ഉള്ള സൗണ്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ വാട്ടർ പമ്പ് പഴയത് അയച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ സൗണ്ട് നമുക്ക് നോക്കാം. ഇതാണ് ഇതിന്റെ പഴയ വാട്ടർ പമ്പ് വരുന്നത്. നോക്കുമ്പോൾ ഇതിന് ഫിംഗറിന് വേറെ തേയ്മാനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ക കൂളന്റ് ഒന്നും അല്ല വണ്ടിയിൽ കിടന്നത്. പക്ഷെ തേയ്മാനോ കാര്യങ്ങളോ ഒന്നും ഇതിന് കാണിക്കുന്നില്ല. തുരുമ്പ് പിടിച്ചതായിട്ടുള്ള ഇതൊന്നും കാണിക്കുന്നില്ല. ചെറിയൊരു തുരുമ്പിന്റെ അംശം മാത്രം കാണിക്കുന്നു. അപ്പോൾ ഈ സൗണ്ട് നമുക്ക് നോക്കാം. ഈ സൗണ്ട് കേട്ടല്ലോ, ഇതേപോലുള്ള ഒരു സൗണ്ട്. ഈ സൗണ്ട് നമ്മളിപ്പോൾ കറക്റ്റ് കേട്ട സൗണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആ സൗണ്ട് കേട്ടുകൊണ്ട് ഇരിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ വാട്ടർ പമ്പിന്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു സൗണ്ട് ആയിരിക്കും വരുന്നത്. കാരണം ബെയറിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ബെൽറ്റ് ലോഡ് വരുമ്പോഴത്തേക്ക് ഒരു ഫോഴ്സ് ഇങ്ങോട്ട് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഈ സൗണ്ട് ഇങ്ങനെ ഒരു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സൗണ്ട് ആയിരിക്കും കേൾക്കുന്നത്. അപ്പൊ നമുക്ക് പുതിയ വാട്ടർ പമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന്റെ സൗണ്ട് നമുക്ക് നോക്കാം. ഇതാണ് ഇതിന്റെ പുതിയ വാട്ടർ പമ്പ്. നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ഒരു ഓറിങ് നമുക്ക് വാട്ടർ പമ്പിന്റെ കൂടെ വരും. അതുപോലെ തന്നെ ഇതിന്റെ പാക്കിങ്ങും വാട്ടർ പമ്പിന്റെ കൂടെ വരും. അപ്പോൾ ഇതൊന്ന് കറക്കി നോക്കാം. ഇത് കറക്കുമ്പോൾ യാതൊരുവിധ സൗണ്ടും ഇല്ല. അപ്പൊ പഴയ നമ്മൾ കറക്കുമ്പോൾ നല്ല രീതിയിലുള്ള സൗണ്ടാണ് കേട്ടുകൊണ്ടിരുന്നത്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് കറക്കി നോക്കാം. സൗണ്ട് വീഡിയോയിൽ കറക്റ്റ് കിട്ടുമോന്ന് അറിയില്ല. ഈ ഒരു സൗണ്ടാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ വാട്ടർ പമ്പും കാര്യങ്ങളൊക്കെ മാറേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി ഈ ഭാഗങ്ങളൊക്കെ അഴിച്ചു വെച്ചേക്കാണ്. ടൈമിങ്ങിന്റെ സൈഡും കാര്യങ്ങളും എല്ലാം അഴിച്ച് വെച്ചേക്കുകയാണ്. അപ്പൊ ഇതിന്റെ ടൈമിംഗ് കൂടെ ഒന്ന് പറഞ്ഞു പോകാം. ഇതിന്റെ ക്രാങ്കിന്റെ ടൈമിംഗ് വരുന്നത് ഇവിടെ ഒരു മാർക്ക് വരും. ഈ മാർക്ക് ഈ ഭാഗത്തുമായിട്ട് മാച്ചിങ് ആയിട്ടിരിക്കണം നിൽക്കേണ്ടത്. ഇതിന്റെ പമ്പിന്റെ മാർക്ക് വന്നിട്ട് പമ്പിന്റെ ഇവിടെ ഒരു വെട്ട് വരും. ഈ വെട്ട് ഇതുമായിട്ട് നേരെ മാച്ചിങ് ആയിരിക്കണം ഇരിക്കേണ്ടത്. അപ്പൊ ഇതിന്റെ ക്രാങ്കിന്റെ മാർക്ക് നമുക്ക് നോക്കാം. ക്രാങ്കിന്റെ മാർക്ക് വന്നിട്ട് ഇവിടുത്തെ ഈ വെട്ടും ഇതുമായിട്ട് മാച്ചിങ്ങിലായിരിക്കണം നിൽക്കേണ്ടത്. ഡാമ്പർ പുള്ളിയുടെ മാർക്ക് നോക്കാം. ഡാമ്പർ പുള്ളിയുടെ മാർക്ക് വന്നിട്ട് ഇതുമായിട്ട് മാച്ചിങ്ങിലായിരിക്കണം നിൽക്കേണ്ടത്. അതായത് നമ്മളിപ്പോൾ അഴിച്ചേക്കുന്നുണ്ട്, ഇത് നമ്മൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ താഴോട്ട് അങ്ങ് പോകും. അപ്പോൾ അത് കറക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു ആംഗിളായിരിക്കണം അതിന്റെ മാർക്കിങ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ മാർക്കിങ് വരുന്നത്, ടൈമിംഗ് മാർക്ക്. മിസ്തുബിഷി ലാൻസറിന്റെ വാട്ടർ പമ്പിന്റെ സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.